അവക്കാഡോ വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഉമ്മച്ചിയുടെ സ്പെഷ്യലാണ്, എള്ള് കോഴി. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതൊരു വെറൈറ്റി കിഡിൽ ഐറ്റമാണ്. നമുക്കപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു കോഴിന് നമ്മൾ 8 കഷ്ണമാക്കിയിട്ടാണ് വാങ്ങിച്ചത് കേട്ടോ. കുറച്ച് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ കിടന്നു കേട്ടോ. എന്നിട്ട് അതിന് ഇതുപോലൊന്ന് വരട്ട് കൊടുക്കുക. വരടണ എന്തിനാണെന്ന് അറിയാലോ, അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ മസാലകളൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റ് ഉണ്ടാവാനാണ് ഈ വരടുന്നത്. ഓക്കെ, അങ്ങനെ വരക്കെ ഇട്ട് വെച്ച കോഴി അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് നിങ്ങൾ ഓരോരുത്തരുടെ കണക്കനുസരിച്ച് നിങ്ങളിടുക. ഇതൊരു കോഴി ഫുള്ളുണ്ട്, നമ്മൾ 8 പീസാണ് ആക്കിയത്. അപ്പം ഉപ്പ് ആവശ്യത്തിനിടുക. അതിന് ശേഷം അതിലേക്കൊരു 2 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് മാത്രം മതി കേട്ടോ. ഉപ്പും മുളകുപൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം നിങ്ങൾക്ക് കുഴച്ച് മിക്സാക്കുക. എൻ്റെ എല്ലാ സ്ഥലത്തും മസാല എത്തുന്ന കോലത്തിൽ നല്ലോണം ഒന്ന് ഇതുപോലെ കുഴച്ചെടുക്കുക. ആ വരട്ടേൻ്റെ ഉള്ളിലേക്കൊക്കെ ആ മസാലയും ഉപ്പും ഒക്കെ അങ്ങോട്ട് കയറി ചെല്ലണം. അതുപോലെ ശരിക്കും അങ്ങോട്ട് കുഴക്കുക. നല്ലോണം അത് കുഴഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി. എന്നിട്ട് കുറച്ചു നേരം അത് വേണമെങ്കിൽ നമുക്ക് റെസ്റ്റിന് വെക്കാം, വെക്കണം നിർബന്ധമൊന്നുമില്ല. കുറച്ചു നേരം വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം നമ്മളത് കുഴച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെക്കണമൊന്നുമില്ല, കുറച്ചു നേരം വെച്ചാൽ കുറച്ചും കൂടി മസാല അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കും. എന്നിട്ട് നമ്മളൊരു കുക്കറിലേക്ക് ഇടുക. ചെറിയൊരു കുക്കറാണ്, ആ കുക്കറിലേക്ക് അത് മാറ്റിയിട്ട് ഓരോ പീസായിട്ട് കുക്കറിൽ ഇട്ട് കൊടുക്കുക. കുക്കറിൽ ഒരു വെള്ളമോ വേറെ ഒന്നും ഒഴിക്കുന്നില്ല കേട്ടോ, വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വെറും ഈ പീസും മസാലയും മാത്രം ഇട്ട് ഒരൊറ്റ വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഒരൊറ്റ വിസിലിട്ട് അതിൽ കൂടരുത്, അതിൽ കൂടുതൽ വെന്ത് പോയാൽ പിന്നെ കോഴി ഉടഞ്ഞൊക്കെ പോകാൻ സാധ്യത എന്നുള്ളത്. ഒരൊറ്റ അതുകൊണ്ട് ഒരൊറ്റ വിസിൽ ആണത് വരെ ഒന്ന് പിന്നെ അടുപ്പത്ത് വെച്ചതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു വിസിലായി, നമ്മൾ തുറന്ന് നോക്കുകയാണ്. ആ നമ്മളെ കോഴി ഇതാ ഉഷാറായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കോഴി ഒന്ന് ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. കണ്ടോ, നല്ല ഉഷാറായിട്ട് പുക പോകണമെങ്കിൽ ഈ പുകയൊക്കെ പോയി അതിൻ്റെ അടുക്ക് നമുക്ക് ഒരു മസാല ഉണ്ടാക്കിയിരിക്കണം. ആ മസാല ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് പുതിന കേട്ടോ മുന്നൊക്കെ ഉണ്ടാകേണ്ടി, പിന്നെ ഒരു 10 15 വെളുത്തുള്ളിൻ്റെ അല്ലി, പിന്നെ പച്ചമുളകാണെങ്കിൽ പച്ചമുളക് ഒരു 5 6 എണ്ണം, ഞങ്ങളിവിടെ കാന്താരിയാണ് എടുത്തത്, പിന്നെ 2 കഷ്ണം ഇഞ്ചി, അത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുക. പുതിന ഉണ്ടായാലും മുന്നൊക്കെ നിൽക്കേണ്ടേ, പുതിനാണ് കുറച്ച് കൂടുതൽ വേണ്ടത്, അതിൻ്റെ ഒരു ഫ്ലേവറാണ് നമുക്ക് കിട്ടേണ്ടത്. നിങ്ങൾക്ക് മുളക് പിന്നെ പച്ചമുളകോ ഏത് വേണമെങ്കിലും എടുക്കുക. ഞങ്ങളിവിടെ കാന്താരി എടുത്ത് അതൊന്ന് മിക്സിയിലെടുത്ത് അടിച്ചെടുക്കുക. നമ്മൾ കൈനോണ്ട് ഇങ്ങനെ ആക്കിയപ്പോൾ ഇത് അരഞ്ഞ് വന്ന്, എന്നിട്ട് ആ അരച്ച മസാല നമ്മളാ വേവിച്ച് ചൂടാറിയ കോഴിൻ്റെ പുറത്ത് തേച്ച് കൊടുക്കുക. ചൂടോടുകൂടി തേച്ച് കഴിയുമ്പോൾ പിടിക്കില്ല, ചൂടാറിയാലും കഴിയുമ്പോൾ പിടിക്കുള്ളൂ. അതിമ്മലൊന്ന് തേച്ച് നല്ലോണം പരക്കി വെക്കുക. ശരിക്ക് നല്ലൊരു ഫ്ലേവറാണത്, പുതിനയും ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഒരു പച്ചമസാലൻ്റെ ടേസ്റ്റാണ് ഉണ്ടാവുക. അതൊന്ന് നമ്മൾ നല്ലോണം നേരത്തെ മിക്സ് ചെയ്ത പോലെ തന്നെ വെന്ത ചെറുതായിട്ട് വെന്ത കോഴിയുടെ പിന്നെ എല്ലാ ഭാഗത്തും നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കുറച്ചു നേരം വെച്ചതിന് ശേഷം നമുക്കതൊന്ന് പൊരിച്ചെടുക്കണം, ഫ്രൈ ചെയ്തെടുക്കുക. അത് അടുപ്പത്ത് വെച്ച് നല്ല ചൂടുള്ള എണ്ണയിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് പൊരിയും, കാരണം വെന്ത ഒരു ചിക്കനാണല്ലോ, ഒരുപാട് സമയമൊന്നും നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. ഒരു പീസോ 2 പീസോ 3 പീസോ എത്രയാണോ നമ്മളെ ചട്ടിൻ്റെ പിന്നെ വലുപ്പും പിന്നെ എണ്ണൻ്റെ അളവൊക്കെ അനുസരിച്ച് അതിലിട്ട് പൊരിച്ച് എടുത്ത് മാറ്റി വെക്കുക എല്ലാ പീസും. പിന്നെ അത്യാവശ്യം ഒന്ന് പുറം ഭാഗം ഒന്ന് മുരിഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കോഴി ഏകദേശം വെന്തിട്ടുണ്ട്, ഇതുപോലെ നല്ല ചട്ടിയിൽ കിടന്ന് ഇങ്ങനെ ഒന്ന് വേവണം. പെട്ടെന്ന് തന്നെ വെന്തിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ടത് പൊരിഞ്ഞിട്ടാൻ വേണ്ടി. വേഗം തന്നെ നമുക്കപ്പോഴത്തേനും എടുക്കാനായിട്ടുണ്ട് ഇത് കോഴി. അതാ അത്ര ഈ രീതിയിലൊന്ന് നമുക്ക് മുരിഞ്ഞ് കിട്ടിയാൽ മതി. ഓക്കെ, എന്നിട്ട് അതെടുത്തിട്ട് നമ്മൾ മാറ്റുക. എന്നിട്ട് നമ്മൾ ആ കോഴി പൊരിച്ച വെളിച്ചെണ്ണയിലേക്ക് നല്ല വൈറ്റ് എള്ള്, അതാണ് കേട്ടോ അതിൻ്റെ സ്പെഷ്യൽ ചേരുവ, ആ വൈറ്റ് എള്ള് അതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ ഇടണം വൈറ്റ് എള്ള്, അതൊന്ന് പൊരിഞ്ഞ് വരണം. കാരണം വൈറ്റ് എള്ള ആ എണ്ണ കടന്നിട്ടൊന്ന് പൊരിഞ്ഞ് നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വന്നതിന് ശേഷം പൊട്ടി ഇങ്ങനെ പൊരി, അതങ്ങനെ ഉണ്ട് കേട്ടോ, ഇതുപോലെ ഇങ്ങനെ പൊരിയണം. അത് പൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് കരിയോപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. ഒരു ഉള്ളി ചെറുതായി ഒന്ന് സ്ലൈസായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് അതിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയിട്ട് ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടിയും
അതുപോലെ തന്നെ ഈ മസാലയ്ക്ക് ഈ ഉള്ളി മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി ഒരു കുഴമ്പ് രൂപത്തിൽ ആ ഇതായാൽ നമ്മൾ ഈ പിന്നെ ഈ പേസ്റ്റ് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ ഏകദേശം ആയി വന്നാൽ നേരത്തെ നമ്മൾ വേവിച്ച് പൊരിച്ച് മാറ്റി വെച്ച ചിക്കൻ അതിലിട്ട് അങ്ങനെ എടുക്കുക. അപ്പോൾ ആ എള്ളൊക്കെ ഇങ്ങനെ മുകളിലേക്ക് വന്ന കോയിൻ്റെ പുറത്തൊക്കെ വെള്ള കളർ ഇങ്ങനെ കാണുന്നുണ്ടോ, അതാണ് ഈ എള്ള്. അതുകൊണ്ടാണ് ഇതിന് നമ്മൾ എള്ള് കോഴി എള്ള് ഒരു പ്രത്യേക ടേസ്റ്റാണിത്. ഇങ്ങനെ നിങ്ങൾ കോഴി ഉണ്ടാക്കി നോക്കിയാൽ ഉറപ്പായും അതൊരു നല്ല ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഇത് കഴിച്ചത്. നമ്മളെ അമ്മച്ചി സ്പെഷ്യലായിട്ട് നമുക്ക് ഉണ്ടാക്കിയെന്നതാണ്. എന്തായാലും സാധനം കിടുവാണ്. നിങ്ങൾ കോഴി ഉണ്ടാകുമ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി, നല്ലൊരു കോഴി വരട്ടിയ ഒരു രൂപത്തിനാണ് ഇത് ഉണ്ടാവുക. നല്ല ഒരു ടേസ്റ്റ്, നല്ല സൂപ്പറാണ് സാധനം. അപ്പം നിങ്ങളിത് ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. കണ്ടോ, ഇത് നമ്മളെ മറ്റൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ്. കണ്ട എന്താ അതിൻ്റെ മുഞ്ചി, അടിപൊളി അടിപൊളി സാധനം. ആ എള്ളൊക്കെ മുകളിലിങ്ങനെ പിന്നെ വന്ന് നിൽക്കും. കോഴിൻ്റെ പുറത്ത് നോക്കിയാൽ നമുക്ക് എള്ള, ഈ എള്ള് എന്ന് പറഞ്ഞാൽ മറ്റേ വൈറ്റ് എള്ളാണ്. നമ്മൾ ബർഗറിൻ്റെ മുകളിലൊക്കെ കാണുന്ന ഒരു എള്ളുണ്ടല്ലോ, പിന്നെ ബർഗറിൻ്റെ ഒക്കെ മുകളിൽ ഉണ്ടാകുന്ന ഒരു എള്ള, ഈ എള്ളാണിത്. ഒരു പ്രത്യേക ടേസ്റ്റുമാണ് അതിന്. അതെന്താ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ, നമ്മൾ നെയ്ച്ചോറിൻ്റെ കൂടെയാണ് തിന്നത്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കി, എന്നിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അവക്കാഡോ വ്ളോഗ്സ് എന്ന ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിത് കണ്ടു കഴിഞ്ഞിട്ടിങ്ങനെ ഒക്കവാട വരുന്ന വരെ ഇങ്ങനെ കാത്തുനിന്ന് വെള്ളറക്കൊന്നും വേണ്ട. എനിക്ക് ഇപ്പം നിങ്ങൾക്ക് തരാനൊന്നും കഴിയില്ല. ഇങ്ങനെ ഇപ്പം ഞാൻ തരാം, നിങ്ങളുടക്കെയുള്ള ആൾക്കാരല്ലേ. ഇപ്പം നമ്മളിപ്പോൾ ഇതെങ്ങനെ നിങ്ങൾക്ക് തരിക, തരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് കണ്ട് ഇങ്ങനെ വെള്ളറക്കാതെ നിങ്ങൾ നേരെ കടയിൽ പോയിട്ട് ഒരു കോഴിയും വാങ്ങുക. ചെറിയൊരു കുപ്പി എള്ളു, ആ എള്ളൊരു കുപ്പിയിലാണ് വരുന്നത്. ആ എള്ളും വാങ്ങുക, ബാക്കി സാധനങ്ങളൊക്കെ ഇപ്പം നിങ്ങൾ പെരയുന്നുണ്ടാവും. ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. കോഴി എന്തായാലും ഇപ്പം നമ്മളൊരു പെരയിൽ ഒരാഴ്ച രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ എന്തായാലും എല്ലാവരും കോഴി വാങ്ങണ്ടേ. അപ്പോൾ ഈ കോലത്തിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ സാധനം അടിപൊളിയായിരിക്കും. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഞങ്ങൾ അറിയിക്കണം. ഞങ്ങളിവിടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പിന്നെ കാത്തുക്കാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ നിങ്ങൾ നിർബന്ധമായി അറിയിക്കാൻ ഞങ്ങളിവിടെ കട്ട വെയിറ്റിംഗ് ആണ്.